ഞങ്ങളുടെ സൈഡ് ഞങ്ങളുടെ എനിക്ക് സൈഡിൽ കൂടെ വല്ലതും പോയാ ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. വെൽക്കം ബാക്ക് ടു അവർ ഫാമിലി. ഞങ്ങൾ ഇന്ന് മറ്റൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാല് ഒരു ചാലഞ്ച് വീഡിയോ ആണ്. നമ്മുടെ അടുത്ത് ഒരാള് റിക്വസ്റ്റ് ചെയ്താണ് ഇങ്ങനെ ഒരു ചലഞ്ച് ഒന്ന് ചെയ്യുമോന്ന്. ഇപ്പോഴല്ല, കുറെ മുന്നേ പറഞ്ഞു കേട്ടാ. അപ്പോൾ ഞങ്ങൾക്കൊരു ആഗ്രഹം എന്നാ ഒന്ന് ചെയ്ത് നോക്കാം. അല്ല, എന്തൊക്കെയായാലും കുറെ നാളായി നമ്മള് ചാലഞ്ച് വീഡിയോ ആയാലും ചെയ്തിട്ട്. ചലഞ്ച് വീഡിയോ മാത്രമല്ല, നമ്മളൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വന്നിട്ടും കുറച്ച് സമയമായി. നല്ല വീഡിയോ ആണോ ആയിരിക്കാമല്ലേ? അതെ, പ്രേക്ഷകരാണല്ലോ തീരുമാനിക്കുന്നത്. അങ്ങനല്ല, ഇപ്പൊ ഞാൻ തന്നെ കുറെ നാളിന് ശേഷമാണ് ഒരു വീഡിയോയുടെ മുമ്പിൽ ഇങ്ങനെ സംസാരിക്കാനായിട്ട് വന്നിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് കൂടുതൽ സമയം പ്രശ്നങ്ങൾ അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങൾ ഒക്കെ കൊണ്ടാണ്. അപ്പോൾ ബാക്കി ശ്രീകുട്ടി പറയും. നീ ഇപ്പൊ ഇവിടെ പറഞ്ഞു. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാല് പറഞ്ഞല്ലോ, ഇന്നൊരു ചാലഞ്ച് വീഡിയോ ആണ്. ഇപ്പൊ ഞങ്ങൾ ചെയ്യാൻ പോകുന്ന ചാലഞ്ച് സ്നീസിങ് ചാലഞ്ച് ആണ്. അപ്പൊ അതെന്താണ്, എക്സ്പ്ലെയിൻ ചെയ്യൂ. എക്സ്പ്ലെയിൻ ചെയ്യാൻ അത് അറിയത്തില്ല. സ്നീസിങ് ചാലഞ്ച് എന്ന് പറഞ്ഞാൽ തുമ്മുന്നൊരു സംഭവമാണ്. അങ്ങനെയല്ല, നമ്മളൊരു സംഭവം വെച്ച് അറിയാമെന്നാലും പറയാണ്. നമ്മളൊരു സംഭവം വെച്ച് ഇപ്പൊ ഞാനാണെങ്കിൽ ഞാൻ ഏട്ടൻ്റെ മൂക്കിൽ എന്തെങ്കിലും സംഭവം വെച്ച് നമ്മള് തുമ്മിക്കാനായിട്ട് നമ്മൾ പ്രകോപിപ്പിക്കണം. അത് ഇട്ട് കഴിഞ്ഞാൽ ഒരു എക്സ്പ്രഷനും ഇല്ലാതിരിക്കണം. തുമ്മിയെ ഞാൻ ജയിച്ചു, തുമ്മിയില്ലെങ്കിൽ ഏട്ടൻ ജയിച്ചു. ഏട്ടൻ വേണം തുമ്മാണ്, ഞാൻ ജയിക്കും. എന്റെ കാര്യത്തിൽ എനിക്ക് പണിഷ്മെന്റ് ഈ കുരുമുളക് പോയി എടുത്ത് തിന്നണം. അതൊന്നും വേണ്ട, എപ്പോഴും ഞാനായിരിക്കും നോക്കുന്നത്. കാര്യം എനിക്ക് ഏട്ടൻ കുളിച്ചിട്ട് വന്നാലും എന്തായാലും ഏട്ടൻ തുണി മൂക്കിയിട്ട് തുമ്മുന്നത്. ഇപ്പൊ തന്നെ ഒരു അലർജിയുടെ ഒരു സംഭവം ഉണ്ട്. അപ്പൊ അതുകൊണ്ട് സൈഡിൽ കൂടെ കാണാൻ ഒരു പൊടി പോയാൽ മതി, നമ്മൾ തുമ്മും. അപ്പൊ അതുകൊണ്ട് എന്തൊക്കെയായാലും കുട്ടി ജയിക്കും. പിന്നെ നമുക്ക് ഒരു ചലഞ്ച് അല്ലേ, നോക്കാം. ചിലപ്പോ ബിരിയാണി വിളമ്പിയാലോ. ഞങ്ങൾ എടുത്തിരിക്കുന്നത് ഒന്ന് പേപ്പറ്. ഞാൻ ഒരാളോട് 2 ബഡ്സ് എടുക്കാൻ പറഞ്ഞു. അപ്പൊ അതിലെ കോവിഡ് ടെസ്റ്റ് ചെയ്യാനുള്ള കണക്കാണ് 2, 4, 6 ബഡ്സ്. ഞങ്ങൾക്ക് രണ്ടു 6 ബഡ്സ്. അതുകൊണ്ടല്ല, സേഫ്റ്റി ചെലവ് കൊറോണ ഒക്കെ ഉള്ള അതിനാണ് 6 ബഡ്സ്. അതായത് 2 ബഡ്സ് പോലെ ഇല്ല. പിന്നെ ഈ എന്തത് പുല്ലിന്റെ കണ്ടപ്പേ തുമ്മല് വരുന്നു. ഇതും വേണം. അതൊരു മറ്റേ എന്ത് പറയുന്നേ, ഇതും എടുത്തോണ്ട് എന്തോ കാണുന്നു. പുല്ലിന്റെ തന്നെ സംഭവം അല്ലെ, പൂവൊരു സംഭവം ഉണ്ട്. ലാസ്റ്റ് പെപ്പർ പൗഡർ. അങ്ങനെയാണോ പറയുന്നത്? കുരുമുളക് പൊടിയെന്നും പറയും. നമ്മൾ മലയാളികൾ കുരുമുളക് പൊടിയെന്നും പറയും. അപ്പൊ നമുക്ക് ചാലഞ്ച് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോ ലെറ്റ്സ് ഗെറ്റ് ദ വീഡിയോ. തുമ്മലിന്റെ ഒരു അയ്യേ, ഞാൻ ശശി, ഞാൻ ലെറ്റ്സ് ഗെറ്റ് ദ വീഡിയോ എന്ന് പറഞ്ഞു. അത് കുഴപ്പമില്ല, എന്നാ ഒന്നുകൂടെ ലെറ്റ്സ് ഗെറ്റ് ദ വീഡിയോ. ആയിക്കോട്ടെ. അപ്പൊ ഫസ്റ്റ് ഞാൻ ഏട്ടന്റെ മൂക്കിലിട്ട് തുടക്കം ട്രൈ ചെയ്യുകയാണ്. അപ്പൊ ഞങ്ങൾ എക്സ്പ്രഷൻ ഇല്ലാതെ പിടിച്ചു നിൽക്കണം എല്ലാവരുടെയും. ഫസ്റ്റ് നമുക്ക് ബഡ്സ് എടുക്കണോ പുല്ലെടുക്കണോ? ബഡ്സ് എടുക്കാം. ബഡ്സ് ആവുമ്പോ ഇച്ചിരി ഇതുണ്ട്, ഒരുപാട് കുത്തിക്കറ്റില്ല കേട്ടോ. കേറിയില്ല. അയ്യോ, കേറിയ. എക്സ്പ്രഷൻ ഇട്ട് തോറ്റി. കേറിപ്പോയോ? എന്തോ ഞങ്ങളുടെ സൈഡ് ഞങ്ങളുടെ എനിക്ക് സൈഡിൽ കൂടെ വരാൻ പോയാൽ മതി. ബാക്കി ട്രൈ ചെയ്യണം നമ്മള്. നോക്കാൻ വരുമ്പോ ബഡ്സ് ഇനി എനിക്കിട്ട നമുക്ക് ഒന്നൊന്ന് ചെയ്തേതു, അല്ലെങ്കിൽ എല്ലാം കൂടെ ഒരുമിച്ചായ കടന്നു പോകും. ഇപ്പൊ ശരിയാ. ഒരു തുണിയിലെടുത്ത് കൈ വെച്ച എനിക്കൊരു സ്ഥലത്തേക്ക് പതുക്കിയാലോട്ടെ. ഞാൻ പതുക്കിയാലേട്ടോ ഏതിലേക്ക് പേടിയ എന്റെ പൊന്നല്ലേ, ഭാര്യ ജയിക്കുന്നത് കാണാൻ അല്ലേ ഭർത്താവിനെ ഇഷ്ടം. ഞാൻ ബഡ്സ് തന്നെ അതെടുത്തത്. ഞാനിടാം. ഞങ്ങളിട്ട് കാണാതിരിക്കുമോ? ക്രൂര മനസ്സിൽ നോക്കും. ഞാൻ കൈ കയ്യിലൊന്നും പിടിക്കാതെ ഞങ്ങൾക്കറിയാം. നീ അടങ്ങി മുഖോടെ തല പിടിച്ചു നോക്കണം. ഞാൻ അങ്ങനെ പിടിച്ചോളാം. നിക്കുന്നു നിങ്ങളാ കുത്തിയ
അധികം കേട്ടാതെ ഒരുപാട് നമുക്ക് നോവും. തുമ്മണ്ടായിരുന്നു. തുമ്മിക്കണ നീ എന്താ പറയാതെ വിട് വിട്. ഞാനിവിടെ പിടിക്കാതെ. നീ പിടിക്കണം. സപ്പോർട്ട് വരുമ്പോഴും വെയിറ്റുള്ള സാധനം ഞങ്ങൾക്കറിയാം പിടിക്കാൻ. ഞാൻ കഴിച്ചു പിടിക്കരുത്. പോയത് ഇതൊരു ഉടായ്പ കളിയാട്ടോ. ഞങ്ങളെ കൊണ്ട് കറക്റ്റായിട്ട് ഞങ്ങൾ ഇന്നലെ ഞങ്ങൾ തുമ്മിപ്പിച്ചാണ്. അടുത്തത് പുല്ല്. ഇപ്പൊ ഞാൻ ഇട്ടേ മുകളിൽ മറ്റേ മുകളിൽ അതിലിട്ടാലും തോന്നുന്നു എല്ലാം അടുത്തടുത്തിരിക്കുന്നില്ല. കഴിഞ്ഞോ? ഇല്ല, നോക്കട്ടെ. കണ്ണീര് വെള്ളം പോലെ അടങ്ങാതിരിക്കുക. ജയിച്ചടാ മോനെ. അപ്പൊ നിങ്ങൾക്കൊന്നോ എനിക്കൊന്നു കറക്റ്റായിട്ട് കേർത്തതാണ് വെച്ചിട്ട്. ഇപ്പൊ ശരിയാക്കി തരാം. ഇപ്പൊ ശരിയാക്കി തുമ്പത്ത് ടിക്കിളാക്കാൻ ചോദിക്കുന്നു. തുമ്പത്ത് ടിക്കിളാക്കുന്നു. മൂക്കി കേറുന്നില്ല. എന്തോ ആക്ഷൻ. ആക്ഷൻ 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 കാണിച്ചു. ഇല്ല, ആക്ഷൻ കാണിച്ച ചുമയാണ്. ഫേസ് എക്സ്പ്രഷൻ ഇല്ല. ഞാൻ വീണ്ടും ജയിച്ചിരിക്കുന്നു. കാരണം എനിക്ക് ഒരു ഭാവ വ്യത്യാസം ഇല്ല. നിങ്ങൾക്ക് തന്നെ കാണാമല്ലോ. ഇനി അടുത്തത് നമുക്ക് ഈ പേപ്പർ എടുക്കാം. ഇതൊന്നും ഞാൻ എനിക്ക് പ്രശ്നമില്ല. എനിക്ക് ഒരു പ്രാവശ്യം തുമ്മിയത് കൊണ്ട് എനിക്കിനി പ്രശ്നം വരത്തില്ലെന്നാണ് എൻ്റെ വിശ്വാസം. കേട്ടോ? ബലം പിടിക്കാൻ അവിടെ നിന്ന് പാടുന്ന ആലോചിച്ച് വേണം. അടുത്ത സെക്കൻഡ്. മൂക്കിട്ടപ്പടെ സുഖിച്ചു. ചുമച്ച് അത് എക്സ്പ്രഷൻ അല്ലേ? ഫേസ് എക്സ്പ്രഷൻ. ഇന്നത്തെ നേരത്തെ ഫേസ് എക്സ്പ്രഷൻ ഉണ്ടായിരുന്നല്ലോ. ഉണ്ടായിരുന്നല്ലോ. അതങ്ങനല്ല, അത് കേറി വന്നപ്പോ ഒരു ഇത്. അപ്പൊ ഞാനത് നക്കിയതാ. ശരി. എനിക്ക് 2 ആണോ അതോ എനിക്ക് 3? എനിക്ക് 2 ഇട്ടില്ലല്ലോ പേപ്പർ. അതല്ല, ഞാനിപ്പോ പേപ്പർ ഇട്ടില്ലേ. അപ്പൊ എനിക്ക് 2 പോയിന്റ്. ഞാൻ അടുത്ത ഏട്ടൻ. ഇപ്പൊ ശരിയാക്കി തരാം. വെറൈറ്റി ആയിട്ട് ഞങ്ങള് ഇതാക്കണം. നല്ല പോയിന്റ് വരണം. എന്നാലേ എന്റെ മൂക്ക് കുത്തി ഓപ്പറേഷൻ ചെയ്യാൻ പോവാ. അല്ല, പോയിന്റ് ആകുമ്പോ കറക്റ്റായിട്ട് തുമ്മാനുള്ള ഒരു ടെൻഡൻസി അങ്ങ് കേട്ടല്ലേ. അപ്പോൾ എന്താ ഇല്ല ട്രൈ ചെയ്ത് അതുപോലെ. എന്നാ ശരി, ഞാൻ കളിക്കുന്നില്ലേ. ഇനി നമുക്ക് ലാസ്റ്റ് ഐറ്റം ആണോ? ഇതൂടെ ഇടണോ? ഇതൂടെ ഇട്ട് നോക്കണോ? അത് നമ്മള് പരീക്ഷിച്ച് നോക്കിയില്ലേ? നമ്മള് നേരത്തെ പുല്ലല്ലേ നോക്കിയത്. ഇതാണ് ഞങ്ങൾ നേരത്തെ നോക്കി. പുല്ലിന്റെ ഒരു പൂ പോലത്തെ സംഭവം ഉണ്ടല്ലോ, പുല്ലിന്റെ വേറൊരു ഭാഗഭേദം. ആന്റിന പോലെ സംഭവം. ഇതിന്റെ ബാക്ക് വെച്ച് ഏട്ടൻ ഇത് വെച്ച് ഏട്ടൻ ഞാൻ ചെയ്തിട്ട് ഫസ്റ്റ് കേറുന്നില്ല. ഈജാന്നും കേറുന്നില്ല. അടുത്തുണ്ടോ? വന്ന് കണ്ണൊക്കെ നിറഞ്ഞ്. അത് സന്തോഷം കൊണ്ടാ. സന്തോഷം വരുമ്പോ എന്റെ കണ്ണ് അറിയും. അപ്പൊ ഞാൻ തോറ്റേ. എവിടെ കൊണ്ടാണ് ഞാൻ ഇട്ടത്? അതെനിക്ക്
ഇപ്പൊ എത്ര 2-2 2-1 ഞാൻ ഇപ്പൊ ജയിച്ച ഇപ്പം അങ്ങനല്ലല്ലോ മാർക്ക് വരുന്നത് പൊട്ടാ. നിങ്ങൾക്ക് ഞാൻ മൂക്കിലിട്ടപ്പം നിങ്ങൾ ഇതാക്കിയില്ലല്ലോ, നിങ്ങൾ എക്സ്പ്രഷൻ വന്നപ്പോ എനിക്കില്ല കിട്ടിയത്. അപ്പൊ എനിക്ക് 2-1 ഇപ്പൊ തോറ്റ 2-2 ഞങ്ങൾ കുത്തി എന്ന് പറഞ്ഞാൽ കേട്ടില്ല എക്സ്പ്രഷൻ. പ്രശ്നമില്ല, ചിരിപ്പിക്കാതെ തുമ്മല് വരാൻ പോയത്. അന്നേരം ഒരു എന്താ ഇട്ടല്ല ബാക്കിലോട്ട് പോകുന്നത് കറക്റ്റായിട്ടും കൂടെ ഞങ്ങക്ക് വർക്ക് ചെയ്യാനുള്ള സ്പേസ് ആയിരുന്നില്ല. എന്നിട്ട് എന്റെ പറഞ്ഞിട്ട് കാര്യമില്ല. ഈശ്വര തുമ്മില്ലല്ലോ. ആ ചിരിച്ചത് ഓടെ തുമ്മാതെ. ഞാൻ അങ്ങനെ പെട്ടെന്ന് തുമ്മത്തില്ല. അപ്പോൾ നമ്മുടെ ലാസ്റ്റ് ഐറ്റം കുരുമുളക് പൊടി. നമ്മളെന്താണ് വലിച്ചു കയറ്റണം. നല്ല സുഖം. എന്താ ആവി പിടിക്കുന്നു? മൂക്കിട്ടെന്ന് വേണ്ട, പിടിച്ചു വെച്ചിരിക്കുക. തുമ്മലൊക്കെ വരുന്നുണ്ട്. പക്ഷേ അവള് നൈസായിട്ട് കവർ ചെയ്തത് നോക്കട്ടെ. താങ്കൾ ഒന്ന് ഇവന്റെ മൂല അവന് മൂക്കി കയറി എനിക്ക് എരിയായിരുന്നെങ്കിലോ? മൂക്കി കയറിയാലെന്ത് തട്ടല്ലേ? ഞാൻ തട്ടു, ഞാൻ അങ്ങനെ ചെയ്യൂ. ചിങ്ങൂടെ അതോട്ട് ചിങ്ങൂടെ പോട്ടെ. വിജയ് ഇല്ല, പ്രത്യേകിച്ചൊരു കാര്യം പറ്റിയാൽ കണ്ണിലും മൂക്കിലൊക്കെ വീണേനെ. പിന്നെ ഞാൻ തന്നെ ആശുപത്രി കൊണ്ടുപോകുന്നുള്ളത് കൊണ്ട് എനിക്ക് തന്നെ കമ്പനിക്ക് നഷ്ടമാണെന്നുള്ളത് കൊണ്ട് നമ്മളിന്ന് ഒന്ന് കണ്ണടച്ച് വിട്ടതാ. അല്ലെങ്കിൽ പിന്നെ ജോലിപ്പാടാവണ്ടാലോ. അപ്പോൾ തുമ്മല അങ്ങ് വന്നിരിക്കുന്നു, ഇങ്ങ എത്തിയില്ല. ഇപ്പോഴത്തെ സമാസമാണ് ഞാൻ തുമ്മി. ഇപ്പോഴത്തെ അല്ല ഇപ്പൊ തുമ്മിയില്ല. നമ്മൾ രണ്ടുപേരും സമാസമല്ലേ? 2-1. അപ്പോൾ നമ്മൾ ഫൈനൽ റിസൾട്ടിലേക്ക് കടക്കുകയാണ്. അത് കഴിഞ്ഞ് ഞാൻ തോന്നുന്നു തുമ്മിയായിരുന്നു കേട്ടോ. ഞാനാണ് തോറ്റത്. പക്ഷെ എത്ര നമ്മള് 3-2. എനിക്ക് 3-2. എന്നാലും ഞങ്ങൾ അടുത്തടുത്തുണ്ട്. അടുത്തതിൽ ഞങ്ങള് പൊളിക്കും. കുറച്ച് അലർജി പ്രശ്നമുണ്ട്, അതുകൊണ്ട് ഇതാണ് ഞാൻ കൊടുത്ത ഹെഡ്സെറ്റ്. മറ്റേ നമുക്ക് ക്ലാരിഫൈ ചെയ്ത് എന്താണ് പറയാൻ പറ്റിയില്ലല്ലോ. ഇതിനെപ്പറ്റി ആധികാരികമായി ഉപയോഗിച്ച ആള് പറയും. ഹെഡ്സെറ്റ് കൊള്ളാം. ബോട്ടിന്റെ നല്ല കമ്പനിയാണോ? പക്ഷെ ഇത് യൂട്യൂബിനകത്ത് ഞാൻ റിവ്യൂ നോക്കിയപ്പോ 899 രൂപയുള്ളായിരുന്നു കേട്ടോ. പക്ഷെ അവരെന്നെ പറ്റിച്ച അത് ഓരോതിനും ഓരോ കളർ അങ്ങനെയൊക്കെ ഉണ്ട്. ഓരോ ഐറ്റത്തിനും പ്രത്യേക വിലയുണ്ട്. ചില ഇത് വ്യത്യാസമുണ്ട്. സൗണ്ട് ക്വാളിറ്റി എല്ലാം സൗണ്ട് കൊള്ളാം, നല്ല രസമുണ്ട്. പിന്നെ നമുക്ക് നമ്മുടെ ജോലിക്ക് ഇതൊക്കെ ഒരു അധികപ്പറ്റാണ്, അതൊരു കാര്യം. പിന്നെ ആ ഒരു ഇത് നല്ലൊരു സർപ്രൈസ് ആയിരുന്നു കേട്ടോ. ഒട്ടും പ്രതീക്ഷയില്ല ഇങ്ങനൊരു സംഭവം. ഒട്ടും പ്രതീക്ഷിക്കാതെ ഇങ്ങനെയൊക്കെ ഒരു സംഭവം കിട്ടിയപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. പ്രത്യേകിച്ച് ഈ ബർത്ത്ഡേ ഒക്കെ എൻ്റെ അങ്ങനെ ബർത്ത്ഡേ നേരത്തെ ഒന്നും അങ്ങനെ ആഘോഷമൊക്കെ കുറവായിരുന്നു. നമ്മുടെ വീട്ടിൽ അങ്ങനെ വലിയ ആഘോഷങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. നാപ്പാടൊരു പായസം വെക്കും, ഇത് തന്നെ ആഘോഷം. പിന്നെ അതൊക്കെ ഇങ്ങനെ ഈ കല്യാണമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഇങ്ങനെയൊക്കെയാണ് ബർത്ത്ഡേ ആഘോഷിക്കുന്നതെന്ന് മനസ്സിലായത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതെ, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. കമന്റിലൂടെ ഒക്കെ തെറി വിളിക്കരുത്. അല്ലാതെ അതെല്ലാവരും കാണുന്നതുകൊണ്ടാ, നമുക്ക് കേൾക്കുന്നതുകൊണ്ട് പ്രശ്നമില്ല. പക്ഷേ ഇപ്പോൾ സോഷ്യൽ മീഡിയ ആകുമ്പോൾ എല്ലാവരും കാണും. അപ്പോൾ നമുക്ക്
നമ്മളെപ്പറ്റി നമ്മളൊരാളെ തെറി വിളിക്കുമ്പോൾ അവർക്കാണ് നാണക്കേട്. കാരണം അവരങ്ങനെ പറഞ്ഞല്ലോ, ഇത്ര മോശമായിട്ട് പറഞ്ഞല്ലോ എന്നേ വരത്തുള്ളൂ. നമുക്ക് കുഴപ്പമില്ല. നമ്മളിതിപ്പം എന്തൊക്കെയായാലും ഇത്രയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. പിന്നെ എന്തെങ്കിലും പുതിയ സജഷൻസ് ഉണ്ടെങ്കിൽ അതും കമന്റ് ആയിട്ട് ഇടാൻ മറക്കണ്ട. അതെ, ഉറപ്പാടും ഞങ്ങൾ ചെയ്തിരിക്കും. അതെ, എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്ന മണ്ണെണ്ണ ഒഴിച്ച് കത്തിക്കുന്ന ചെയ്യാൻ പറ്റുന്ന ചെയ്യും. അതൊക്കെ പറഞ്ഞിട്ട് പിന്നെ നമ്മള് ഈ പറഞ്ഞൊക്കെ ചെയ്യാൻ വരുന്ന എല്ലാം ചെയ്യാൻ കുന്നിന്റെ വേളി കയറിയിട്ട് ചാടാവോ, മരത്തി കൈവിടാവോ, അങ്ങനൊക്കെ പറഞ്ഞ പെട്ടുപോകും. പറ്റുന്ന വെച്ചാൽ ഈ പറഞ്ഞ നമുക്ക് പറ്റാവുന്ന കാര്യങ്ങൾ ചാനലിലാണ് പറഞ്ഞത്. അല്ലാതെ ഞാനത് കേട്ടിട്ടില്ല. പിന്നെ യൂട്യൂബിൽ സെർച്ച് ചെയ്ത് നോക്കിയപ്പോ അങ്ങനെ ഒരു സംഭവം മനസ്സിലായത്. അപ്പൊ എന്തായാലും ഇനിയിപ്പോ നമുക്ക് അടുത്ത ദിവസം പറഞ്ഞ് ബോറാക്കുന്നില്ല, ഇനിയും ബോറാക്കുന്നില്ല എന്ന് പറഞ്ഞു. അതെ, ഇത്രയും ആക്കിയതില്ലേ ജഗതി പറയുന്ന പോലെ ഇത്രയും വെച്ചത് പോരെ, ഇനിയും വെക്കണോ എന്ന് പറയുന്ന പോലെ. അപ്പോൾ എല്ലാം പറഞ്ഞ പോലെ അടുത്ത ദിവസം ഇനിയിപ്പോ മറ്റൊരു വീഡിയോയുമായി വരാം. അതുവരെ സ്റ്റേ സേഫ്, സ്റ്റേ ഹാപ്പി, ബൈ.